അസ്സാം വലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ചോളിച്ചിക്കിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് സാധനങ്ങളൊക്കെ വാങ്ങാറുണ്ട്. കാരണം ഈ മറ്റുള്ള ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമുകളെ അപേക്ഷിച്ചിട്ട്, സൗദി അറേബ്യത്തെ കാര്യമായിട്ട് പറയണേ, മറ്റുള്ള ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമുകളെ അപേക്ഷിച്ചിട്ട് ചോളിച്ചിക്ക് ഒന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമാണ്. മറ്റൊന്നും കൊണ്ടല്ല, വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ ചീപ്പ് റേറ്റ് നമുക്ക് അതിൽ നിന്ന് വാങ്ങാൻ ലഭിക്കുന്നു. പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ, വെറൈറ്റി പ്രൊഡക്റ്റുകൾ ഒക്കെ നമുക്ക് വാങ്ങാൻ സാധിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിൽ നിന്ന് സെർച്ച് ചെയ്യാറുണ്ട്, ഇതിൽ പുതിയ പുതിയ പ്രൊഡക്റ്റുകളെ കുറിച്ചിട്ടൊക്കെ. അങ്ങനെ ഇരിക്കുകയാണ് എനിക്കൊരു USB ഹബിൻ്റെ ആവശ്യം വന്നു. USB ഹബ് എന്ന് വെച്ചാൽ നമുക്ക് ലാപ്ടോപ്പിൽ നിന്ന് ഒരുപാട് USB കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഡിവൈസ്. അപ്പോൾ ഒരു USB പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അതിനെ എക്സ്റ്റെൻഡ് ചെയ്യാവുന്ന, USB പോർട്ടുകൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് USB ഹബ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ഞാൻ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ആണ് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ്, ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഒരു ഡിവൈസാണ്. ഈ ഒരു ഡിവൈസിനെ കുറിച്ചിട്ടുള്ള ഒരു വിവരണം എനിക്ക് ലഭിച്ചത്, ഈ ഒരു ഡിവൈസിനെ കുറിച്ച് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതിൽ എനിക്ക് മൾട്ടി ആയിട്ടുള്ള ഉപയോഗമുണ്ട്. കാരണം ഒന്ന്, നമുക്കൊരു മെമ്മോ ബോർഡായിട്ട് ഉപയോഗിക്കാം, പിന്നെ USB ഹബ്ബായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് രണ്ട് രീതിയിലാണ് പവർ കൊടുക്കാൻ സാധിക്കും. ഒന്ന് USB അത് വഴിയും കൊടുക്കാൻ സാധിക്കും, USB വഴി കൊടുക്കാൻ സാധിക്കും, പിന്നെ ബാറ്ററി ഇട്ടുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രൊഡക്റ്റാണ്. ഇതിലൊരു ക്ലോക്ക് ഉണ്ട്. ക്ലോക്ക് നമുക്ക് ഡിഗ്രി സെൽഷ്യസ്, നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ ഡിഗ്രി സെൽഷ്യസ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് അലാം സെറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സുകളുള്ള ഒരു USB ഹബ്ബ് കൂടിയാണ് ഈ ഒരു ഡിവൈസ്. അപ്പോൾ ഞാനിത് ഓർഡർ ചെയ്തു, സാധനം കയ്യിൽ കിട്ടി. വെറും 3 ദിവസം കൊണ്ട് എനിക്ക് ഡെലിവറി ആയി. 21 സൗദി റിയാലിനാണ് ഞാൻ വാങ്ങിയത്. എന്തായാലും ഈ ഒരു പ്രോഡക്റ്റിൻ്റെ വാങ്ങാനുള്ള ചോളിച്ചിക്കിൽ നിന്ന് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷന് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ക്യൂട്ടായിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. പിന്നെ ഞാൻ നാട്ടിൽ ഈ ഒരു പ്രൊഡക്റ്റ് ലഭിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലൊക്കെ ലഭിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൂടെ ചേർക്കാൻ ശ്രമിക്കാം. ബോക്സ് തുറന്നു വരുമ്പോൾ തന്നെ നമുക്ക് ഈ ഡിവൈസ് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു അലാം ക്ലോക്കും അതിന് മുകളിലായിട്ട് ഫൈബർ കൊണ്ട് നിർമ്മിച്ച ഒരു ഷീറ്റുമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഒരു ഷീറ്റ് നമുക്ക് ഈ ഒരു ഡിവൈസിൽ നിന്ന്, അലാം ക്ലോക്കിൽ നിന്ന് വേർതിരിച്ചെടുക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞ ആ ഒരു ഫൈബർ നിർമ്മിതമായിട്ടുള്ള ഷീറ്റിന് മുകളിൽ എഴുതാൻ വേണ്ടിയിട്ടുള്ള ഒരു പേനയാണിത്. ഈ പേന കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു മാർക്കർ പോലെ തോന്നുമെങ്കിലും ഇതിൻ്റെ ഇങ്ക് ചില വ്യത്യാസം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇതിന് മുകളിൽ നമുക്ക് എന്തെങ്കിലും തെറ്റുകൾ പറ്റിക്കഴിഞ്ഞാൽ അത് മയക്കാനുള്ള ഇറേസർ കൂടി അതിന് മുകളിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ ബോക്സിലുള്ളത് ഒരു കാറ്റലോഗാണ്. കാറ്റലോഗിൽ നമുക്ക് ചൈനീസ് ഭാഷയിലും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷയിലും ഇതിൻ്റെ ഉപയോഗങ്ങളെ കുറിച്ചിട്ടും അതിൻ്റെ ഫീച്ചേഴ്സുകളെ കുറിച്ചിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രയുമാണ് ഈ ഒരു ബോക്സിന് അകത്തുള്ളത്. ഡിവൈസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഡിവൈസിന് പുറകിലായിട്ട് 4 USB പോർട്ടുകൾ കാണാൻ സാധിക്കും. നമുക്കൊരു ലാപ്ടോപ്പിലൊക്കെ കണക്ട് ചെയ്തിട്ട് USB ഹബ്ബായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ഡിവൈസും കൂടിയാണത്. ഇതിനൊരു USB കേബിൾ നമുക്ക് കമ്പ്യൂട്ടറിലേക്കോ അല്ലെങ്കിൽ USB പവർ കൊടുക്കാൻ ചാർജറിലൊക്കെ കണക്ട് ചെയ്യാൻ സാധിക്കും. അതുവഴി നമുക്ക് ഇതിലേക്ക് പവർ കൊടുക്കാം. പിന്നെ അതിന് താഴെയായിട്ട് 4 ബട്ടണുകൾ കാണാൻ സാധിക്കും. ഈ 4 ബട്ടണുകൾ നമുക്ക് സമയം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതും അതുപോലെ തന്നെ ഒരു ബട്ടൺ വേറെയും കാണാൻ സാധിക്കും. അത് നമ്മുടെ ടെമ്പറേച്ചർ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനും കൂടിയാണ്. ഇതിലേക്ക് 2 രീതിയിൽ നമുക്ക് പവർ കൊടുക്കാൻ സാധിക്കും. ഒന്ന് ബാറ്ററി വഴിയും അതുപോലെ തന്നെ USB പോർട്ട് വഴിയും നമുക്കിതിലേക്ക് പവർ വോൾട്ടേജ് കൊടുക്കാൻ സാധിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഒരു ഗ്ലാസ് പീസ് അല്ലെ ഫൈബറിൻ്റെ ഒരു പീസ് നമുക്ക് ആ ബോർഡ് നമുക്ക് ഊരി മാറ്റാൻ സാധിക്കുന്നതാണ്. എന്നിട്ട് നമുക്ക് ആ പേന കൊണ്ട് ഇതിലിട്ട് നമുക്ക് വേണ്ട ഗ്രീറ്റ് മെസ്സേജോ അല്ലെങ്കിൽ മെമ്മോയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് എഴുതി വെക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു ഡെമോ പോലെ പ്ലീസ് സബ്സ്ക്രൈബ് എന്ന് എഴുതിയിരിക്കുകയാണ് ആ ഒരു പേന കൊണ്ട്. അപ്പോൾ നമ്മൾ പേന കൊണ്ട് എഴുതുന്ന സമയത്ത് അതിൽ ഒരു ട്രാൻസ്പെറൻറ്റ് പോലെയാണ് കാണിക്കുക. കുറച്ച് സമയം എടുത്തു കഴിഞ്ഞാലാണ് അതൊരു കളർ വ്യത്യാസപ്പെട്ട് കുറച്ചുകൂടിയും വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. അതായത് അത്
ഉണങ്ങിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഇങ്ക് കൂടുതൽ കാണാൻ സാധിക്കത്തുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് നമ്മൾ പ്ലീസ് സബ്സ്ക്രൈബ് എന്ന് എഴുതി അതിനുശേഷം ഞാൻ ആ ഒരു ഡിവൈസിലേക്ക് നമ്മുടെ അലാം ക്ലോക്കിലേക്ക് തന്നെ ആ ഊരിയ സ്ഥലത്ത് നിന്ന് തന്നെ വീണ്ടും ഫിക്സ് ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഓക്കെ. ഇനി നമുക്ക് USB കണക്ട് ചെയ്യണം. USB നമുക്ക് ഒരു 5 വോൾട്ടാണ് ആവശ്യമുള്ളത്. ടി വിയിലേക്കോ നമ്മുടെ ടി വിയുടെ USB പോർട്ടിലേക്കോ ചാർജർ പോർട്ടിലേക്കോ അല്ലെങ്കിൽ റിസീവറിൻ്റെ പോർട്ടിലേക്കോ നമ്മുടെ സാറ്റലൈറ്റ് റിസീവറിൻ്റെ പോർട്ടിലേക്കൊക്കെ നമുക്ക് ഇവിടെ പവർ ബാങ്കിലേക്കൊക്കെ കണക്ട് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ഇത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ പവറിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. USB പോർട്ട് നമുക്ക് 2 രീതിയിലാണ് ഇതിൽ ഉപയോഗം വരുന്നത്. ഒന്ന് നമ്മൾ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്യണമെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ USB ഹബ്ബായിട്ട് ഉപയോഗിക്കാം. അതുപോലെ നമ്മൾ റിസീവറിൽ കണക്ട് ചെയ്യണമെങ്കിൽ അതിന് പവർ ഫോർ ഓൺലി വോൾട്ടേജിന് മാത്രമായിട്ട് ഉപയോഗിക്കാം. ഇനി ഇതൊന്നും വേണ്ട, USB വേണ്ട എന്ന് വെച്ചാണെങ്കിൽ നമുക്ക് ബാറ്ററി ഇട്ടുകൊണ്ടും ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും പ്ലീസ് സബ്സ്ക്രൈബ് എന്നുള്ളത് വളരെ ഭംഗിയിൽ നമുക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ ഈ ഒരു ഡിവൈസ് നമുക്ക് ബെഡ് ലാമ്പായിട്ട്, അതുപോലെ തന്നെ ഒരു മെമ്മോ ബോർഡായിട്ട്, അതുമല്ലെങ്കിൽ ഒരു ഗ്രീറ്റിംഗ് മെസ്സേജ് എഴുതി വെക്കുന്ന രീതിയിൽ, അങ്ങനെ പല രീതിയിൽ നമുക്ക് ഈ ഒരു ഡിവൈസ് ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് ചെറിയ മറ്റൊരു ടെക്സ്റ്റ് കൊടുത്ത് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ഫൈബർ പീസ് ഊരി എടുത്തു. അതിനുശേഷം ഞാനത് മായ്ച്ച് കളയാണ് അതിൽ എഴുതിയുള്ളത്. 2 രീതിയിൽ നമുക്ക് മായ്ച്ച് കളയാൻ സാധിക്കും. ഒന്ന്, ഈ പെന്നിൻ്റെ മുകൾ ഭാഗത്തുള്ള ഇറേസർ ഉപയോഗിച്ചുകൊണ്ട് മായ്ച്ച് കളയാൻ സാധിക്കും. അത് കുറച്ച് സമയം എടുക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ വളരെ സ്മൂത്തായിട്ടുള്ള ഒരു ക്ലോത്ത് ഉണ്ടെങ്കിൽ, വളരെയധികം സ്മൂത്തായിട്ടുള്ള ഒരു ക്ലോത്ത് ഉണ്ടെങ്കിൽ നമുക്ക് മായ്ച്ച് കളയാൻ സാധിക്കും. മായ്ച്ച് കളയുമ്പോൾ അതിൻ്റെ ഇങ്കിൻ്റെ അംശം ആ ഒരു ക്ലോത്തിൽ പറ്റിപ്പിടിക്കുമെന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് ഉണ്ടെങ്കിൽ അതാവും ഒന്നുകൂടി ബെറ്റർ, പെട്ടെന്ന് സ്ക്രാച്ച് ഇല്ലാതെ മായ്ച്ച് കളയാൻ. നമ്മൾ വളരെ ഹാർഡായിട്ടുള്ളൊരു ക്ലോത്ത് ഉപയോഗിക്കുമ്പോൾ ഇതിൽ സ്ക്രാച്ച് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്മൂത്തായിട്ടുള്ളൊരു ക്ലോത്ത് ഉപയോഗിച്ചുകൊണ്ട് മായ്ച്ച് കളയാൻ സാധിക്കും. ഇനി നമുക്ക് മറ്റൊരു ലെറ്റർ ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോയും അതുപോലെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ചാനലിൽ തുടർച്ചയായിട്ടുള്ള വീഡിയോ അപ്ലോഡിങ് നടക്കുന്നില്ല എന്ന് എനിക്കറിയാം. കാരണം ഞാൻ അറബ് ചാനലും കൂടി എൻ്റെ കയ്യിൽ യൂട്യൂബ് ചാനലുണ്ട് എനിക്ക്. അപ്പോൾ അതിലേക്കാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതും അതിലേക്കുള്ള സമയം മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നതാണ് പ്രധാന കാരണം. അപ്പോൾ പുത്തൻ ട്രാക്കിംഗ് വീഡിയോകളും അതുപോലെ തന്നെ പ്രൊഡക്റ്റ് റിവ്യൂകളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഞാൻ തൽക്കാലം വിട പറയുന്നു. അസ്സലാമു അലൈക്കും.